సర్వదోష కళ్ళు దోష తండ్రి దోష కుట్టి దోష రవ దోష మల్లి దోష తల్లి దోష ముడం దోష క్యారెట్ దోష బీట్రూట్ దోష క్యాబేజ్ దోష కర్మ దోష బొమ్మె దోష కూట దోష తమిళ పుట్టి కీమా దోష మైదా దోష నాడ దోష అడ్డ దోష పొట్టి దోష పీసు దోష పన్నీర్ దోష పేపర్ దోష ఆనియన్ దోష రాకెట్ దోష పచ్చడి దోష గోధుమ దోష తకాళి దోష నంబర్ దోష పుదీన దోష ఉప్పు పుల్లి కీర దోష దోష వేణు దోష వేణు దోష వేణు ஒரு நல்ல பாட்டு கேட்காம கொடுக்கும் எரினன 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 எரினனோ எரினன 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 எரினனோ எரினன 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 எரினனோ ദോശ നല്ലൊരു ദോശ വേണം ദോശ തിന്നാൻ ആശയുണ്ടോ ദോശ എന്നൊരു പേര് കേട്ടാൽ ബാക്കിലോടൊരു കപ്പലോടും ഭാഷയുണ്ടോ ഒരു ദോശ തിന്നാൻ ദോശ നല്ലൊരു ദോശ വേണം ദോശ തിന്നാൻ ആശയുണ്ടോ ദോശ എന്നൊരു പേര് കേട്ടാൽ ഭാഷയോടെ വയറുപാടും ദോശ തിന്നാൻ ആശയുണ്ടോ എരിനന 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 എരിനനോ എരിനന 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 എരിനനോ ஒரு நல்ல ரிதம் இட்டு கொடுக்கும் கம்மத்து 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 அண்டு கம்மத்து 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 அண்டு கம்மத்து சேட்டன் ஒரு தோசை அனியன் ஒரு தோசை வண்டர்ஃபுல்லா சுட்டெடுத்த நல்ல தோசை ஒன்னு ரெண்டு மூணு நாலு കളറി മാവ് ഉഴുന്ന് മാവ് കലക്കി സുട്ടൊരു ദോശ കൊതിച്ചു നിന്നാൽ മതിച്ചു വന്ന് ചിരിച്ചു കാട്ടണ ദോശ പല പല തരമായി പല ജയതരമായി ഇനിയൊരു ഹരമായി ചെങ്കോട്ടക്കല്ലിലിട്ട് വെങ്കായം മീതയിട്ട് ചെറുമുള്ള പായ പോലെ ഒണിയൻ ദോശ ചെല്ലോളം എണ്ണയിട്ട് വെണ്ടോളം വെണ്ണയിട്ട് കടലാസിൻ മണ്ണോടെ കിടിലൻ ദോശ അടുത്ത നൊടിയിൽ അടുപ്പ തുടങ്ങി സുടുസുട അടുക്കൽ പകിലും മിടുക്കു തുടിക്ക് വെടിക്കെട്ട് ദോശ ദോശയ്ക്കൊറും കമ്മത്ത് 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 അണ് കമ്മത്ത് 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 അണ് കമ്മത്ത് ദോശ നല്ലൊരു ദോശ വേണം ദോശ തിന്നാൻ ആശയുണ്ടോ தமிழகத்தின் பெருமை காட்டும் அருமையான தோசை புளியும் உப்பும் விருது காட்டும் உடுப்பிக்காரன் தோசை மனம் ஒழுகுகையாய் பொதி பலருகையாய் கடல் நிறையுகையாய் അതൊരു അതിശയമായി പെണ്ണിന്റെ പൊട്ട് പോലെ വട്ടത്തിൽ സുട്ട ദോശ കരിമേഘക്കല്ലുമേലെ അമ്പിളി ദോശ ആവോളം നന്മയിട്ട് കടലോളം സ്നേഹമിട്ട് ആരെയും പാട്ടിലാകാൻ സക്കര ദോശ പിന്നെ പരത്തി മുറിച്ചു നടുവെ മടക്കി വരി വരി വരവെ ഒളിപ്പി തോന്നും വരുന്ന രുചിയുടെ രാജ மசாலா தோசை கம்மத்து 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 அணு கம்மத்து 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 Wonderful performance.